ആളുകൾ ഭക്ഷണം കഴിക്കുന്നത് അത് അവരുടെ ജീവനെ പോഷിപ്പിക്കുമെന്ന് കരുതിയാണ്. എന്നാൽ അത് വയർനിറയ്ക്കുന്നതല്ലാതെ കാര്യമായി ഒന്നും ചെയ്യുന്നില്ല, മറ്റൊന്നുമില്ല. പോഷകങ്ങളിൽ ആവശ്യമായ ഇരുമ്പ്, വിറ്റാമിൻ എ, സി, ഡി, ബി സിക്സ്, ബി ട്വൽവ്, ഫോളേറ്റ്, ഇരുമ്പ് ഇവയെല്ലാം ഇല്ലെങ്കിൽ നിങ്ങളിൽ രോഗസാധ്യത വളരെ കൂടും. 1930കളിൽ ഒരു ഓറഞ്ച് നിങ്ങൾക്ക് നൽകിയിരുന്നത് കിട്ടാനിന്ന് നിങ്ങൾ 8 ഓറഞ്ച് കഴിക്കേണ്ടതുണ്ട്. ശരി, ഞാൻ കൂടുതൽ കൂടുതൽ ഗുളികൾ കഴിച്ചുകൊള്ളാമെന്നാണോ? ഇതങ്ങനെ ശരിയാകുവാൻ പോകുന്നില്ല. ഈ മഹാമാരി നമ്മളിൽ ഇത്തരത്തിലുള്ള വിപത്തുണ്ടാക്കാൻ കാരണം, ഇവിടെ മെഡിക്കൽ പ്രശ്നങ്ങളുണ്ട്, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ഒരു അടിസ്ഥാനപരമായ കാര്യം, മണ്ണിൽ പോഷകങ്ങൾ വളരെ കുറവാണ്, എത്രമാത്രം കുറവാണ്. മണ്ണിൻ്റെ ശോഷണം, ഞാൻ അമേരിക്കയെക്കുറിച്ച് മാത്രമാണ് പറയുന്നത്, അമേരിക്കയിലെ മണ്ണിൻ്റെ ശോഷണം, നിങ്ങൾ കഴിക്കുന്ന എല്ലാ പഴങ്ങളിലും പച്ചക്കറികളിലും മറ്റെല്ലാത്തിലും വിറ്റാമിൻ എയുടെ അളവ് 21% കുറയാൻ കാരണമായി. വിറ്റാമിൻ സിയിൽ 30% കുറവ്, ഇരുമ്പിന്റെ അളവിൽ 37% കുറവ്, കാൽസ്യത്തിന്റെ അളവിൽ 27% കുറവ്. ഇന്ന് നിങ്ങൾ എല്ലാവരും വളരെ ആരോഗ്യകരമായ ഭക്ഷണം എന്ന് കരുതുന്ന സാലഡുകളിലും മറ്റും ചീര, പിന്നെ നിങ്ങളുടെ പ്രിയപ്പെട്ട ലെറ്റൂസ് പിന്നെ തക്കാളി, നിങ്ങൾ സലാഡിൽ സാധാരണ ഉപയോഗിക്കുന്ന മറ്റു വസ്തുക്കൾ, 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ അവയിൽ ഏതളവിലുള്ള പോഷകങ്ങൾ ഉണ്ടായിരുന്നോ, ഇന്ന് അവയിൽ അതിന്റെ 10% മാത്രമാണ് ഉള്ളത്. 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ ഉണ്ടായിരുന്നതിനേക്കാൾ 90% കുറവ്. നിങ്ങളിൽ കൂടുതലും വലിയ പോഷകങ്ങളൊന്നും ഇല്ലാത്ത ജലസഞ്ചികളാണ് കഴിക്കുന്നത്. നമുക്ക് ആ അളവിലുള്ള പോഷകാഹാരം ഉണ്ടായിരുന്നെങ്കിൽ നമ്മുടെ കഴിവുകൾ 100% പ്രതിരോധിക്കുവാനുള്ള നമ്മുടെ കഴിവ് വ്യത്യസ്തമാകുമായിരുന്നു. നമ്മുടെ രോഗപ്രതിരോധ ശേഷി മറ്റൊരു നിലയിലാകുമായിരുന്നത് കാരണം ഇത് ഇത്രയും ഭയാനകമാകുമായിരുന്നില്ല, ഇത്രയധികം പേർ മരിക്കേണ്ടിയിരുന്നില്ല. ഞാൻ പറയുന്നത്, ലോകത്ത് 6 ദശലക്ഷത്തിലധികം ആളുകൾ മരണപ്പെട്ടു. അമേരിക്കയിൽ മാത്രം ഇപ്പോൾ ഏകദേശം 9 ലക്ഷം ആണ്. വെറും അമേരിക്കയിൽ മാത്രം മരണസംഖ്യ 9 ലക്ഷം അടുക്കുന്നു. ലോകമെമ്പാടുമുള്ള പോഷക പഠനങ്ങൾ ലോകവ്യാപകമായി കാര്യമായ ശോഷണമാണ് കാണിക്കുന്നത്. നമ്മെ പോഷിപ്പിക്കുന്നതെന്ന് കരുതി നാം കഴിക്കുന്ന ഭക്ഷണത്തിൽ അതിൽ യഥാർത്ഥത്തിൽ ഒന്നും തന്നെയില്ല. ഇത് പരിതാപകരമാണ്. പ്രശ്നം അതൊന്നുമല്ല, ഞാൻ രാസവളങ്ങളിലേക്ക് കടക്കുന്നില്ല. ആന്റി, നിങ്ങൾക്കറിയാം, കീടനാശിനികളും കളനാശിനികളും ഞാൻ അവിടേക്കൊന്നും കടക്കുന്നില്ല. ശരി, അത് തികച്ചും വിഷകരം തന്നെയാണ്. ഞാൻ സംസാരിക്കുന്നത് ഭക്ഷണത്തിൽ വരുന്ന കുറവിനെ കുറിച്ചാണ്. അത് തന്നെ ദാരുണമാണ്. അവരുടെ ജീവനെ പോഷിപ്പിക്കുമെന്ന് കരുതി ആളുകൾ ഭക്ഷണം കഴിക്കുന്നു. അത് വയറ് നിറയ്ക്കുന്നതല്ലാതെ കാര്യമായി ഒന്നും ചെയ്യുന്നില്ല, പ്രത്യേകിച്ചൊന്നുമില്ല. പകർച്ചവ്യാധികളെ നാം ഭയപ്പെടേണ്ടതിൻ്റെ ഒരു കാരണം അതാണ്. പിന്നെ ലോകത്തിലെ മികച്ച ചില വൈറോളജിസ്റ്റുകൾ പറയുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. അവരെല്ലാവരും പറയുന്നത് കൊറോണയുടെ അടിസ്ഥാന സ്വഭാവവും ഘടനയും കാരണം ഇതിൻ്റെ അവസാനം ആയിരിക്കണമെന്നില്ല എന്നാണ്. ഇതിനിടെ നിങ്ങൾ 2-3 വകഭേദങ്ങൾ കണ്ടു. ഇപ്പോൾ നമ്മൾ മിസ്റ്റർ ഒമിക്രോണിനെ കുറിച്ച് സംസാരിക്കുന്നു. പേര് കേട്ടിട്ട് ആളെ പോലെയുണ്ട്. അതിനാൽ അവർ പറയുന്നത് കൂടുതൽ മാരകവും കൂടുതൽ കഴിവുള്ളതുമായ വൈറസുകൾക്ക് അവയുടെ അടിസ്ഥാന ഘടനയിൽ ഒരു ചെറിയ പുനഃക്രമീകരണത്തിലൂടെ എളുപ്പത്തിൽ വികസിച്ചു വരാൻ കഴിയുമെന്നാണ്. അതാണ് ഓരോ സർക്കാരും ഭയക്കുന്നത്, അതാണ് ഓരോ ശാസ്ത്രജ്ഞനും ഭയക്കുന്നത്, അത് തന്നെയാകണം ഓരോ പൗരൻ്റെയും ആശങ്കയും. എന്നാൽ ഇവയിലെല്ലാം മണ്ണിന് കാര്യമായ പങ്കുണ്ട്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലേക്ക് മടങ്ങി വരാം. പോഷകങ്ങളിൽ ആവശ്യമായ ഇരുമ്പ്, വിറ്റാമിൻ എ, ഡി, സി, സി ഡി, ബി, ബി സിക്സ്, ബി ട്വൽവ്, ഫോളേറ്റ്, ഇരുമ്പ് ഇവയെല്ലാം ഇല്ലെങ്കിൽ നിങ്ങൾ ഏതു തരത്തിലുള്ള ശ്വാസകോശ അണുബാധയ്ക്കും കൂടുതൽ സാധ്യത ഉള്ളവരായി തീരുന്നു എന്നത് സുസ്ഥാപിതമായ ഒരു വസ്തുതയാണ്. ഇപ്പോൾ ഇത് ഗുരുതരമായ ഒരു അവസ്ഥയാണ്. കാരണം 90% അമേരിക്കക്കാരും വിറ്റാമിൻ ഇയുടെ കുറവുള്ളവരാണ്.
അതുകൊണ്ടാണ് ഒരു പ്രത്യേക രാജ്യത്തെ ജനസംഖ്യാനുപാതികമായി സംഭവിക്കാവുന്ന ഏറ്റവും ഉയർന്ന തോതിലുള്ള മരണങ്ങൾ സംഭവിച്ചത്. 350 ദശലക്ഷം ആളുകളിൽ ഏകദേശം 1 ദശലക്ഷം ആളുകൾ മരിച്ചു. ഇത് ലോകത്തിലെ ഏറ്റവും ഉയർന്നതാണ്. ഇന്ത്യയും അതുപോലെ ജനസാന്ദ്രത കൂടുതലുള്ള മറ്റു പല രാജ്യങ്ങളുമുണ്ട്. നിങ്ങളുടെ കൈവശമുള്ള സ്ഥലത്തിന്റെ അളവുകൊണ്ട് മാത്രം നിങ്ങൾ സുരക്ഷിതരാകേണ്ടതായിരുന്നു. എന്നാൽ പോഷകങ്ങളുടെ അഭാവവും നിരുത്തരവാദപരമായ പെരുമാറ്റവും നമുക്ക് വളരെയധികം നഷ്ടമുണ്ടാക്കി. കൂടുതൽ ആളുകൾ ഈ വഴിക്ക് പോകുന്നില്ലെന്ന് നമ്മൾ ഉറപ്പാക്കേണ്ടതുണ്ട്. അതിനാൽ മണ്ണ് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. വിറ്റാമിൻ എയിൽ 43% കുറവ്. ആവശ്യത്തിന് വിറ്റാമിൻ എ ഇല്ലാത്തപ്പോൾ ശ്ലേഷ്മ പാളിയിലെ ചർമ്മത്തിന്റെ സമഗ്രത നഷ്ടപ്പെടുന്നു. അത് നമുക്കുണ്ടാകുന്ന ഏതൊരു ശ്വാസകോശ അണുബാധയും ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നതിനുള്ള ഒരു ഉറപ്പായ കാരണമാണ്. ഈ കോവിഡ് അടിസ്ഥാനപരമായി ശ്വാസനാളത്തിലെ ഒരു അണുബാധയാണെന്നും ഇത് പിന്നീട് വിവിധ തരത്തിലുള്ള സങ്കീർണതകളിലേക്ക് പോകുമെന്നും നാം മനസ്സിലാക്കണം. 39% പേർ, അമേരിക്കയിലെ 39% പൗരന്മാരും വിറ്റാമിൻ സിയുടെ അഭാവമുള്ളവരാണ്. ആന്റിബോഡി ഉൽപ്പാദനത്തിന് വളരെ പ്രധാനമാണ് ഇത്. നിങ്ങളുടെ വൈറ്റമിൻ സി ശരി, ഞാൻ കൂടുതൽ കൂടുതൽ ഗുളികൾ കഴിച്ചുകൊള്ളാം എന്നാണോ? അത് അങ്ങനെ നടക്കുന്ന കാര്യമല്ല. ഇത് ആഹാരത്തിൽ തന്നെ ഉണ്ടാവണം. അവർ പറയുന്നത് 1930കളിൽ ഒരു ഓറഞ്ച് നൽകിയിരുന്നത് കിട്ടാൻ ഇന്ന് 8 ഓറഞ്ച് കഴിക്കണം. ആരെങ്കിലും ഒരു ദിവസം 8 ഓറഞ്ച് കഴിച്ചിട്ടുണ്ടോ? നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? ഓക്കേ, അവരൊരു ഓറഞ്ച് തോട്ടത്തിലാണ് ജോലി ചെയ്യുന്നേ. ഓക്കേ, ഒട്ടുമിക്ക ആളുകൾക്കും ദിവസേന 8 ഓറഞ്ച് കഴിക്കുവാനുള്ള സാധ്യതയില്ല. 1 ഓറഞ്ച്, അത് നിങ്ങൾക്ക് എന്ത് തന്നിരുന്നോ ഇന്നതിന് 8 എണ്ണം വേണം. അതുകൊണ്ട് ഇതെല്ലാം പരിഗണിക്കുമ്പോൾ മണ്ണ് എല്ലാവരെയും ബാധിക്കുന്ന ഒരു ദുരന്തമായി മാറുകയാണ്. ഞാൻ സംസാരിക്കുകയായിരുന്നു WFP ഡയറക്ടറുമായി. അദ്ദേഹം അമേരിക്കയിൽ നിന്നുള്ള, അദ്ദേഹം പറഞ്ഞത് ഞങ്ങൾ കഴിഞ്ഞ വർഷം $9 ബില്യൺ ചിലവഴിച്ചു ആഫ്രിക്കൻ ജനങ്ങൾക്ക് ഭക്ഷണം വിതരണം ചെയ്യാനായി, പട്ടിണി കിടക്കുന്ന ജനങ്ങൾക്ക്. ഈ വർഷം നമ്മുടെ ബജറ്റ് കുറഞ്ഞത് 4 മുതൽ 6 ബില്യൺ ഡോളറോളം കൂടേണ്ടതാണ്. അല്ലാത്ത പക്ഷം നമുക്ക് നിറവേറ്റാൻ കഴിയില്ല. കാരണം ആഫ്രിക്കയിലെ മറ്റു പല ഭാഗങ്ങളിലും നാം പ്രതീക്ഷിക്കുന്ന ക്ഷാമങ്ങളുടെ എണ്ണം വളരെ കൂടുതലാണ്. ആഫ്രിക്കയിലോ ഏഷ്യയിലോ മാത്രമേ ഇത് സംഭവിക്കുന്നു എന്ന് ആളുകൾ കരുതുന്നു. നിർഭാഗ്യവശാൽ ശരിയല്ലെന്നും അദ്ദേഹം പറഞ്ഞു. 2035 ആകുമ്പോഴേക്കും ഷിക്കാഗോയിലും ഇലിനോയ് മേഖലയിലും കടുത്ത ക്ഷാമമുണ്ടാകുമെന്ന് അദ്ദേഹം പറയുന്നു. മണ്ണിന്റെ അവസ്ഥ വളരെ മോശമായി ക്ഷയിച്ചിരിക്കുന്നത് കാരണം അത് എളുപ്പത്തിൽ സംഭവിക്കാം. ഓ, നമ്മൾ വേണ്ടത്ര ഭക്ഷണം ഇവിടെ നിന്ന് അവിടെ എത്തിക്കും, അവിടെ നിന്ന് ഇവിടെ എത്തിക്കും. ഇല്ല, ഭക്ഷ്യക്ഷാമം ഉണ്ടാകുമ്പോൾ ഒരു ട്രക്കും ലക്ഷ്യസ്ഥാനത്ത് എത്താൻ പോകുന്നില്ല. ആളുകൾ വഴിയിൽ വെച്ച് അത് കൊള്ളയടിക്കും. ഹലോ, ശരിയോ തെറ്റോ? നിങ്ങൾ ഓറഞ്ച് തെറ്റക്കാർ എന്നോട് പറയൂ, ഫ്ലോറിഡ ഓറഞ്ച് നിങ്ങൾ അത് കാനഡയിലേക്ക് പോകാൻ സമ്മതിക്കുമോ? നിങ്ങൾ ദിവസം 8 എണ്ണമാണ് കഴിക്കുന്നത്. നിങ്ങളത് വഴിയിൽ തടയും. ഞാൻ തടസ്സങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. അവർ പറയുന്നു 2045 ആകുമ്പോഴേക്കും വെറും മണ്ണിന്റെ ശോഷണം കാരണം ലോകമെമ്പാടും വലിയ ആഭ്യന്തര യുദ്ധങ്ങൾ ഉണ്ടാകുമെന്ന് അവർ പറയുന്നു. ജനങ്ങൾ പ്രതികരിക്കുന്നില്ലെങ്കിൽ, അവർ ആവശ്യമായ കാര്യങ്ങൾ ചെയ്യുന്നില്ലെങ്കിൽ അവർ ഒറ്റ വഴിയെ കാണുന്നുള്ളൂ. ആ ഒരു വഴി ഗൗരവമായി തന്നെ ജനിതക എഞ്ചിനീയറിംഗ് നടത്തിയ വിളകളിലേക്ക്, GMO വിളകളിലേക്ക് പോകുക എന്നതാണ്. മറ്റൊരു കാര്യം, നിങ്ങൾ അതിനെതിരെ സംസാരിക്കുന്ന ഇതൊരു ഫാഷനെ മാറിയിട്ടുണ്ട്. പക്ഷേ 20-25 വർഷത്തേക്ക് നമുക്ക് മുന്നോട്ട് പോകുവാനുള്ള ഒരേ പാലമായി അത് മാറും. എന്നാൽ അതിനുശേഷം നിങ്ങൾ തകരുമ്പോൾ മണ്ണ് തിരികെ കൊണ്ടുവരാതെ നിങ്ങൾക്ക് വേറൊരു തിരിച്ചുവരവില്ല. ഓരോ വർഷവും ശരാശരി 27,000 സൂക്ഷ്മ അണുക്കളാണ് 27,000 സൂക്ഷ്മ അണുക്കളാണ് ഓരോ വർഷവും നാമാവിശേഷമായി കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അടുത്ത 25 വർഷം മുതൽ 40 വർഷം വരെ നമ്മൾ ഇതുപോലെ തന്നെ തുടരുകയാണെങ്കിൽ അതിനുശേഷം ഒരു തിരിച്ചുവരവിന് 150 മുതൽ 200 വർഷം വരെ വേണ്ടിവരും. നാം ഇപ്പോൾ പ്രവർത്തിക്കുകയാണെങ്കിൽ, ഇപ്പോൾ നയങ്ങളിൽ മാറ്റം വരുത്തി അടുത്ത 10-15 വർഷത്തിനകം പ്രവർത്തിക്കാൻ തുടങ്ങിയാൽ 25 വർഷത്തിനുള്ളിൽ നമുക്ക് ഈ സാഹചര്യം മാറ്റുവാൻ കഴിയും. ഈ ഗ്രഹത്തിലെ ഭാവി തലമുറയോടും നമ്മോടും നാം കടപ്പെട്ടിരിക്കുന്ന അടിസ്ഥാനപരമായ ഉത്തരവാദിത്തമാണിതെന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങൾക്കെന്ത് തോന്നുന്നു?